നമസ്കാരം. നമ്മളിന്ന് ചുമ, അതായത് ആഴ്ചകളായി മാസങ്ങളായിട്ടും മാറാതെ ചുമ, അത് ഉണങ്ങി ചുമയ്ക്കുന്ന ഒരു കഫം, വല്ലാത്ത ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ ജലദോഷം പനിയൊക്കെ വരുമ്പോൾ അല്ലാതെയും ഈ ചുമ പല രീതിയിലുണ്ട്. ഇങ്ങനെ നമ്മൾ ചുമ ഉണ്ടായിക്കഴിഞ്ഞാൽ പല വിധത്തിലുള്ള മരുന്ന് നമ്മൾ കഴിക്കാറുണ്ട്. പല വിധത്തിലുള്ള മരുന്നുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കെമിക്കലായിട്ടുള്ള സിറപ്പ് നമ്മൾ പെട്ടെന്ന് അന്നേരത്തെ ഇതിൽ ആരായാലും ശരി തന്നെ പോയിട്ട് 2-3 ദിവസമൊക്കെ സഹിക്കാൻ വയ്യാതെ ചുമച്ച് കഴിയുമ്പോൾ ഇപ്പം തന്നെ ഞാൻ ചുമ മാറി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. കാരണം കാലാവസ്ഥ മാറുമ്പോൾ അങ്ങനെ നമുക്ക് ഉണ്ടാകുന്നതാണ്. പിന്നെ മറ്റ് രോഗങ്ങൾ കൊണ്ടും, കാരണം വൈറസ് തന്നെയാണിത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഈ സിറപ്പ് കഴിച്ച് നമുക്കറിയാം, നല്ല സിറപ്പുകളുണ്ട്, അല്ലാത്തതുമുണ്ട് എന്നറിയാം. നമ്മളുടെ നാട്ടിൽ തന്നെ ഈ അടുത്ത കാലത്തും നമ്മൾക്കറിയാവുന്നതാണ്, സിറപ്പ് ചില കമ്പനികളുടേത് നിർത്തലാക്കിയ വിവരവും, അത് കഴിച്ച് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും മരണം വരെ സംഭവിച്ച സംഭവങ്ങളെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണ്, സിറപ്പ് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ രോഗങ്ങളെ മാറ്റുന്നതാണ് എങ്കിലും അന്നേരത്തെ ആ ഒരു ഇത് കിട്ടുന്നതിൽ പിന്നീട് അതിനൊരു സൈഡ് എഫക്റ്റ് ഉണ്ടാകും. തന്നെയുമല്ല, അതിൽ വളരെയധികം കെമിക്കൽസുകൾ അടങ്ങിയതാണ്. അത് നമ്മളുടെ ശരീരത്തിന് പല വിധത്തിലുള്ള രോഗങ്ങളുള്ളവരായിരിക്കാം, മറ്റു മരുന്ന് കഴിക്കുന്നവരൊക്കെ ആയിരിക്കാം. അപ്പം അങ്ങനെയുള്ള അവസരങ്ങളിൽ സിറപ്പ് ആണെങ്കിൽ തന്നെയും അത് കഴിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾക്ക് സൈഡ് എഫക്റ്റ് ഇല്ലാതെ ശരീരത്തിന്, കാരണം ഒരു സിറപ്പ് അല്ലെങ്കിൽ ഒരു ടാബ്ലറ്റ് കഴിച്ചു കഴിഞ്ഞാൽ 1 ദിവസമോ 2 ദിവസം കൊണ്ടോ മാറുമെങ്കിൽ നമ്മൾ ഒരു ഹോം റെമഡി അല്ലെങ്കിൽ ഒരു ഔഷധം പഴയ കാലങ്ങളിൽ ആളുകൾ ഉപയോഗിച്ചു പോന്നിരുന്നത് ഇന്ന് നമുക്ക് പിടിക്കില്ല എന്ന നമ്മുടെ ഒരു ധാരണ, ഒന്ന് മനസ്സിൻ്റെ വിശ്വാസവും മറ്റൊന്ന് നമ്മുടെ ഭക്ഷണ രീതിയുമാണ്. തീർച്ചയായും പിടിക്കും. 2 ദിവസം കൊണ്ട് ഒരു ക്യാപ്സുൾ മാറ്റുന്നത് ഒരു പക്ഷേ 4 ദിവസം കൊണ്ടായിരിക്കും ആയുർവേദ മരുന്ന് മാറ്റുന്നത്. പക്ഷെ അത് മാറ്റുന്നത് വേരോടെ കൂടി തന്നെ മാറ്റും, കംപ്ലീറ്റ് എടുത്ത് കളയുമെന്നുള്ളത് നമുക്കറിയാം. അപ്പം അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, നമ്മൾക്ക് വലിയ ചിലവൊന്നുമില്ലാതെ വീട്ടിൽ തന്നെ നമ്മൾക്ക് നിർമ്മിച്ചെടുക്കാവുന്ന ഒരുപാട് ഔഷധങ്ങൾ നമുക്കറിയാം. 1, 2 ഒന്നുമല്ല, ആയിരക്കണക്കിന്. അതിൽ ഓരോ ആളുകളുടെ അനുഭവങ്ങളെ വെച്ചുകൊണ്ട് അവരുണ്ടാക്കി കഴിച്ച അനുഭവങ്ങൾ കൊണ്ട് പറയുന്ന ഏറെയും ആളുകളുണ്ട്. അങ്ങനെയുള്ള ഒരു അനുഭവം കൊണ്ട് ഞാനും പല മരുന്നുകളും ചുമയുടേതും കഫത്തിൻ്റെതിനും മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എല്ലായ്പ്പോഴും ചുമയും കഫവും ഒക്കെ ഒരേ രീതിയിലായിരിക്കത്തില്ല. അപ്പോൾ ഞാനതാണ് പറഞ്ഞു വന്നത്, കുറേ ദിവസങ്ങളായിട്ടും ആഴ്ചകളായിട്ടും മാറുന്നില്ല എന്ന് കാണുമ്പോൾ നമുക്ക് മറ്റൊരു പ്രതിവിധി, കാരണം ഒരുപാട് വിധങ്ങൾ നമുക്കറിയാവുന്നതാണ്. അപ്പം അങ്ങനെ ഒരു നല്ല ഔഷധം വളരെ ചിലവില്ലാതെ വീട്ടിലുണ്ടാക്കി ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ കഴിക്കാവുന്ന ഒന്നാണ് ഈ ഔഷധം എന്ന് പറയുന്നത്. കാരണം ഇത് ഉണ്ടാക്കി നമ്മൾക്ക് വേണമെങ്കിൽ ഒരു സിറപ്പ് ആക്കി എടുക്കാം. അത് നമ്മൾ ഉണ്ടാക്കുന്ന രീതി, ഞാൻ ഇതിപ്പോൾ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനെ നമ്മൾക്ക് ഷേപ്പല്ല നമ്മൾക്ക് നോക്കേണ്ടത്, നമുക്ക് ഗുണമാണ്. ഇതിനെ ഞാൻ പല രീതിയിലുള്ള ഞാനിത് ഉരുളകളാക്കി വെച്ചിരിക്കുകയാണ്, ഓരോ ഉരുള. കാരണം ഇതൊരു ടാബ്ലറ്റ് എന്ന കണക്കാണ്. ഈ ഒരെണ്ണം ഞാൻ രാവിലെ കഴിച്ചാൽ പിന്നെ ഞാൻ ഒരെണ്ണം വൈകിട്ട് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ്, അല്ലാതെ ഇത് കഴിച്ചതിന് ശേഷം പിന്നെ മറ്റു ഭക്ഷണങ്ങൾ കഴിക്കില്ല. ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഇതിൽ ഒരെണ്ണവും കൂടി കഴിച്ചു കിടന്നാൽ, കൂടുതലൊന്നും പറയുന്നില്ല, ഒരു നിമിഷം കൊണ്ടൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ എനിക്ക് ഇതിലെ ഒരെണ്ണം കഴിച്ചപ്പോൾ തന്നെ ഒരു 20-25 മിനിറ്റിന് ശേഷം നല്ല ഒരു സുഖമുണ്ടായി, കഫം കുറെ ഇളകുകയും ചെയ്തു, നല്ല അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് ഏറെ കഫം ഉണ്ടതിൻ്റെ അനുഭവമുള്ളവർ 2 ദിവസം കൊണ്ടായി എങ്ങനെയായാലും ആ കഫത്തിന് നല്ല ആശ്വാസം കിട്ടും. നെഞ്ചിലൊക്കെ കെട്ടിക്കിടക്കുന്ന കഫം ഇത് ഒരാഴ്ചയോ നിങ്ങൾക്ക് 2 ആഴ്ചയോ വേണമെങ്കിൽ 1 മാസം വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് കഴിക്കാം. ഇതുകൊണ്ടൊരു ദോഷവുമില്ല. നമ്മൾ പഴയ കാലത്ത് ഇഞ്ചി മുട്ടായി ഉണ്ടാക്കുമായിരുന്നു, നല്ല ഇഞ്ചി മുട്ടായി. ഇന്ന് കിട്ടുന്ന നമ്മളെ കെമിക്കലല്ല, വീട്ടിൽ തന്നെ ഇഞ്ചി കൊണ്ട് ഉണ്ടാക്കും. അതിൻ്റെ ഏകദേശം ഒരു രുചി വരുമെങ്കിലും ഇത് അതല്ല സാധനം. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള വിധമാണ് നമ്മളിവിടെ പറയുന്നത്. ഇപ്പം സംഗതി ഞാൻ കാണിച്ചു, ഇതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിനെ ആകൃതി നോക്കണമെന്നില്ല, ചതുരത്തിലായിരുന്നു. കാരണം ഇത് ഉണ്ടാക്കി നമ്മൾ പാത്രത്തിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഇതിനെ വേഗം തന്നെ ആ ചെറിയ ചൂടോടെ തന്നെ നമ്മൾ ചെറിയ ഉരുളകളാക്കി മാറ്റുക, അല്ലെങ്കിൽ ചെറിയ ഷേപ്പാക്കി മാറ്റുകയോ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കാരണം പാത്രത്തിൽ ഇത് കട്ടയായി പിടിച്ചു കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ് ഇത് ഇളക്കിയെടുക്കാൻ. നമ്മൾ ശർക്കര പാവുക. അപ്പോൾ ഇതിന് നമ്മൾക്ക് വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾക്ക് ഇപ്പോൾ ഒരു ഉരുള നമുക്ക് ഉണ്ടാക്കി എടുക്കുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഉരുളയിൽ, ഈ ഒരു ടാബ്ലറ്റിൽ നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1/4 സ്പൂണ് നമുക്ക് കുരുമുളക് വേണം, പൊടി പൗഡർ. അതും ഒറിജിനൽ കുരുമുളക് തന്നെ എടുത്ത് പൊടിക്കണം. ഒരു 1/4 സ്പൂൺ എടുത്തിട്ട് നമ്മൾ ഇത് പൊടിക്കുക. അതിനുശേഷം നമുക്ക് ബ്ലാക്ക് സാൾട്ട്,
അത് നിർബന്ധമാണ്. വെളുത്ത ഉപ്പ് ചേർക്കാൻ പാടില്ല. കറുത്ത ഉപ്പെന്ന് പറയുന്നത് ഞാൻ ഈ പറയുന്നത് പോലെ ഇത് കണ്ടോ, മലയുപ്പാണിത്. ഇത് ഒറിജിനൽ മലയുടെ സത്ത് അടിഞ്ഞുകൂടി എടുക്കുന്ന നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഇന്ന് കിട്ടുന്നുണ്ട്. ഇത് തന്നെ ഞാൻ ഈ ഉപ്പ് പൊടിച്ച് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പൊടിച്ചത് വാങ്ങാൻ കിട്ടും, പക്ഷെ പൊടിച്ചതിൽ മായമുള്ളത് കൊണ്ടാണ് ഞാൻ കല്ല് വാങ്ങിയിട്ട് ഞാൻ തന്നെ പൊടിച്ച് കുപ്പിയിലാക്കി വെച്ചത്. കാരണം ഇതിനുള്ള ഔഷധങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ തന്നെ ബിപിയുടെ അസുഖമുള്ളവർക്ക്, ഷുഗറിൻ്റെ അസുഖമുള്ളവർക്കൊക്കെ കഴിക്കാൻ ഏറ്റവും ബെസ്റ്റാണ് ഈ ഔഷധം. അപ്പോൾ നമുക്ക് വേണ്ടതാണ് 1/4 സ്പൂണ്, ഒരു 5 or 6 കുരുമുളക് പൊടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന, അത് ഒരു ഗുളികയ്ക്കുള്ളത് ഒരു 6 കുരുമുളക് എടുക്കുക. അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് ഈ കറുത്ത ഉപ്പാണ്. ഒരു 1/4 സ്പൂൺ കറുത്ത ഉപ്പും എടുത്തതിന് ശേഷം നമ്മൾക്ക് പിന്നെ ഇതിൽ ചേർക്കാൻ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അയമോദകമാണ്. അയമോദകം 1 സ്പൂൺ എടുക്കണം. 1 സ്പൂൺ അയമോദകവും പിന്നെ നമ്മൾക്ക് ഇതിനകത്ത് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏലക്കായുടെ തൊലി നമ്മൾ കളയണം. തൊലി കളഞ്ഞിട്ട് അകത്തുള്ള അരി മാത്രം ഒരു 5 ഏലക്ക അല്ലെങ്കിൽ ഒരു 4 ഏലക്ക തൊലി കളഞ്ഞെടുക്കണം. എടുത്തതിന് ശേഷം 1 ഇഞ്ച് നീളത്തിൽ നമുക്ക് ഇഞ്ചി വേണം. അത് നന്നായിട്ട് ചിരണ്ടി എടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇഞ്ചി നമ്മൾ കാരണം ശർക്കരയിൽ ഇടാനാണ്, ഇഞ്ചി ചിരണ്ടി എടുക്കുക, നന്നായി ചെറുതായി ചീകി എടുക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ നല്ല ചുക്ക്, ഞാനിപ്പോൾ ഇതിൽ ചേർത്തത് ചുക്കാണ്. ഇഞ്ചി ചേർക്കുവാണെങ്കിൽ ഒന്നും കൂടി ഗുണമായിരിക്കും, പച്ച ഇഞ്ചിയുടെ ആ നീര്. അപ്പം ഞാൻ ചുക്കാണ് ചേർത്തത്. ഇഞ്ചി ഇല്ല എന്നുണ്ടെങ്കിൽ ചുക്കിരിപ്പുണ്ടെങ്കിൽ ചുക്ക് ചേർക്കാം, ചുക്കില്ല എങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചിയും ചേർക്കാം. ഒരു ഇഞ്ചി ഒരു കഷ്ണം ചുക്ക് നന്നായിട്ടും, ഇതെന്താണ്, ഈ കുരുമുളക്, നമ്മളുടെ ഈ അയമോദകം, ഏലക്കായുടെ തൊലി കളഞ്ഞു പൊളിച്ച അരി, അതേപോലെ നമ്മൾക്ക് ഈ ചുക്ക്, അയമോദകം, ഇത്രയും കൂടി നമ്മൾ നന്നായിട്ട് ഇത് പൊടിക്കണം. നന്നായിട്ടൊരു കല്ലിൽ വെച്ച് തന്നെ പൊടിക്കണം. കല്ലൊക്കെ ഇന്ന് ഫാഷൻ ആളുകൾ ഉപയോഗിക്കുന്നില്ല എന്നതുകൊണ്ട് മിക്സിയിൽ വെച്ച് പൊടിക്കാൻ നോക്കരുത്. കല്ലിൽ, ഇല്ലെങ്കിൽ വീട്ടിൽ അരയ്ക്കുന്ന പഴയ കല്ലുണ്ടെങ്കിൽ അതൊന്ന് കഴുകി വൃത്തിയാക്കി തുണി കൊണ്ട് ഉണക്കി അതിലിട്ട് നന്നായി പൊടിച്ച് പൗഡർ എടുത്ത് ഞാൻ മാറ്റി വെച്ചു. പൗഡർ എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. വെല്ലം അല്ലെങ്കിൽ ശർക്കര. ഈ ശർക്കരയെ നമ്മൾ ഒരു 5 സ്പൂണ് നമുക്ക് വേണം. അതിന് വേണ്ടത് നമ്മൾ ചിരണ്ടി എടുക്കുക. കഷ്ണം അല്ലെങ്കിൽ കഷ്ണം ഇടിച്ചു പൊടിച്ച്, ഒരു ചെറിയൊരു കഷ്ണം ഇടിച്ചു പൊടിച്ചിട്ട് അല്പം വെള്ളം കൂടി ചേർത്തിട്ട് അലൂമിനിയം പാത്രത്തിൽ അടുപ്പിൽ വെച്ചിട്ട്, സ്റ്റീൽ പാത്രമോ അല്ലെങ്കിൽ മറ്റേ ഉരുളിയോ ചെമ്പിൻ്റെയോ എന്തെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ അതിൽ വെച്ചില്ലെങ്കിൽ ചട്ടി ആയാലും മതി, ഇരുമ്പ് ചട്ടി വെച്ചിട്ട് അതിലേക്ക്, പിന്നെ അലൂമിനിയം ആകരുത്, അത് വിഷമാണ്. പിന്നെ സ്റ്റീലാണ് എങ്കിൽ നല്ല കട്ടിയുള്ള സ്റ്റീലായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഇത് ഇളക്കിയെടുക്കാൻ വലിയ പാടുപെടും. ഇളകുമ്പോൾ ചിലപ്പോൾ പാത്രം കിഴിഞ്ഞു പോകും. അത്രമാത്രം ഇത് കയറി പിടിക്കും, കാരണം അതിൻ്റെ അളവിൽ എടുത്തില്ലെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ശർക്കര നമ്മൾ ചിരണ്ടിയത് ഒരു 5 സ്പൂൺ അല്ലെങ്കിൽ ഒരു 6 സ്പൂണും കൂടി, അല്പം കൂടുതൽ ഇടുന്നു കേട്ടോ, ഒരു 6-7 സ്പൂൺ എടുത്തു ചിരണ്ടി എടുക്കുന്നത്. അല്പം വെള്ളം കൂടി ചേർത്ത് ഇതിനെ ഒന്ന് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കി ഇതിനെ ഒന്ന് നമ്മൾ ഈ ശർക്കര പാവ് കാച്ചാൻ എടുക്കുന്നത് പോലെ അത്രയും ആകരുത്. അത്രയും ആയി കഴിഞ്ഞപ്പോൾ ഇത് ഇളക്കിയെടുക്കാൻ പാടാണ്. കാരണം ഇതൊന്ന് നമ്മൾ വെള്ളത്തിൽ ചേർത്ത്, അല്പം വെള്ളത്തിൽ ചേർത്ത് ഇതൊന്ന് ഇളക്കി ഇതൊന്ന് തിളച്ചു വരുന്ന സമയത്ത് നമ്മൾ കമ്പൗണ്ട് ആ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി നോക്കിയാൽ കാണാം, വെള്ളം പോലെ വീഴാതെ ചെറുതായിട്ട് നിന്ന് പതുക്കെ വരുന്ന ആ ഒരു പരുവാകുമ്പോൾ നമ്മൾ ഈ പൊടിച്ചു വെച്ച കുരുമുളക്, അയമോദകം, ചുക്ക് തുടങ്ങിയ ഈ പൊടിച്ചു വെച്ച അത്രയും സാധനങ്ങൾ നമ്മൾ ഈ ശർക്കരയെ അടുപ്പിലിരിക്കുന്ന തീ കുറച്ചേ വെക്കാവുള്ളൂ അതിലേക്ക് ഇടുക. ഇട്ട് നന്നായി ഇളക്കുക. നന്നായി ഇളക്കി 1 മിനിറ്റ് കഴിയുമ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്തിട്ട് പിന്നെ 1 മിനിറ്റും കൂടി നമ്മൾ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കിയതിന് ശേഷം ഈ സമയം ഇനി അല്പസമയം കഴിഞ്ഞാൽ ഇത് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിനെ ഒരു രൂപമാക്കി എടുക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, പാത്രത്തിൽ നിന്ന് പോലും ചിലപ്പോൾ ഇളകിയും എന്ന് വരില്ല. അപ്പോൾ ഈ 2 മിനിറ്റും കൂടി ഇളകി കഴിഞ്ഞാൽ ചെറിയൊരു ചൂടോടെ അതിനെ എടുത്ത് ഇതേപോലെ ചെറിയ ഉരുളകളാക്കി ഒരു പാത്രത്തിൽ അങ്ങനെ വെക്കും. നന്നായി തണുത്ത് കഴിയുമ്പോൾ ഇതേപോലെ ഒരു ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കുറേ ഏറെ ഉണ്ടാക്കി വെക്കാം. കാരണം ഇതിലെ ഒരെണ്ണം എന്ന് പറയുന്നത് ഇപ്പോൾ രാവിലെ തന്നെ വെറും വയറ്റിൽ പല്ല് തേച്ച് വന്ന ഉടനെ ആദ്യത്തെ ആഹാരമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടോ, അല്ലെങ്കിൽ രാവിലെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചിട്ട് വേണമെങ്കിലും കഴിക്കാം. വെറും വയറ്റിൽ കഴിക്കുവാണെന്നുണ്ടെങ്കിൽ അറിയാലോ വെറും വയറ്റിൽ കഴിക്കുന്നതിൻ്റെ ഗുണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. വെറും വയറ്റിൽ കഴിക്കണം എന്ന് നിർബന്ധമില്ല. ഭക്ഷണം കഴിച്ചിട്ടാണെങ്കിലും ഇതിലെ ഒരെണ്ണം എടുത്ത് വായിലിട്ട് കഴിഞ്ഞാൽ, നമ്മൾ മുട്ടായി നിറയി കഴിഞ്ഞാൽ ഇത് അലിഞ്ഞിറങ്ങും തോറും ആ കഫത്തെ മുഴുവൻ അലിച്ചിറക്കും എന്നുള്ളതാണ്. ചുമയും നമ്മുടേത് മാറും. രാവിലെയും വൈകിട്ടും കഴിച്ചു കഴിയുമ്പോഴത്തെ തന്നെ നിങ്ങൾക്കറിയാം, രാത്രി ചുമയ്ക്കുന്നവരാണെങ്കിൽ ചുമ ഉണ്ടാവില്ല. അത്ര ഗുണമുള്ള ഒരു സാധനമാണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ട് ഇത് കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അനുഭവമുള്ളത് മാത്രമേ ഞാൻ പറയാറുള്ളൂ. ഇല്ലാത്തത് ഒരുപാട് മുമ്പ് പറഞ്ഞതൊക്കെ അനുഭവം കൊണ്ട് പറഞ്ഞു. പക്ഷേ ഇപ്രാവശ്യം ഇപ്പോൾ ഉണ്ടായ
ഈ ഒരു ചുമയെന്ന് പറയുന്നത് എല്ലാവർക്കും പടർന്നു പിടിച്ചിരിക്കുകയാണ്. ഒരു വൈറസ് തന്നെയാണ് ഇത്. നല്ലൊരു വൈറസ്, കൊറോണയുടെ പോലെയുള്ള ഒരു വൈറസ് ഉള്ള ഇതാണ്. അതിന് അത്രയ്ക്ക് ഉള്ള ഒരു സാധനം ഒരൊറ്റ ദിവസം, ഞാനിതിപ്പോൾ ഇന്ന് ഉണ്ടാക്കിയതേ ഉള്ളൂ. ഇന്നിതിപ്പോൾ ഉണ്ടാക്കിയത് കൊണ്ടാണ്. എന്നാൽ ഇതിൻ്റെ ഒരു വീഡിയോ ഉപകാരപ്രദമായി ഇരിക്കട്ടെ എന്ന്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഉപകാരത്തിന് എപ്പോഴും നമ്മൾ ഒരു ലൈക്ക് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ്. കാരണം ഈ മരുന്ന് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ഗുണവും നമ്മൾക്ക് കിട്ടും എന്നതാണ്. അപ്പോൾ ഇതേപോലെയുള്ള നല്ല അറിവുകൾ അല്ലെങ്കിൽ ഔഷധങ്ങളുമായി മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും നന്ദി, നമസ്കാരം.